സൈറാൻസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ചുമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മരുന്നുമായിട്ടാണ്. നമുക്ക് പനി വന്നാലും ചുമ ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. ഇത് മാറിക്കിട്ടണേൽ വളരെ ദിവസങ്ങൾ എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു മരുന്നുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ 1-2 ഐറ്റമേ ഉള്ളൂ നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങിക്കേണ്ട. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. നമ്മൾ പഴയ മനുഷ്യർ പറയുമല്ലോ, ചുക്കി ഏരാത്ത കഷായമില്ലെന്ന് എന്ന് പറഞ്ഞുവിട്ട് നമുക്ക് വീട്ടിലെല്ലാം പായസമൊക്കെ ഉണ്ടാക്കാൻ ചുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ചുക്ക് ആണ് ഇതിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ട സാധനം. ഇതുപോലെ 3-4 കഷ്ണം ചുക്കെടുക്കണം. പിന്നെ കുരുമുളക് എടുക്കണം 1 ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടത് നമുക്ക് ആടലോടകത്തിൻ്റെ ഇലയാണ്. അത് 2 ഇല വേണം. അത് ഇതുപോലെ ചെറുതായിട്ട് അരിയണം. പിന്നെ ജീരകം, പിന്നെ കസ്തൂരാതി ഗുളിക എന്നും പറഞ്ഞ് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും. അത് ചെറിയ ട്യൂബിനകത്ത് കുരുമുളക് മാതിരി ചെറുതായിട്ടിരിക്കും കസ്തൂരാതി ഗുളിക. പിന്നെ വേണ്ടത് കൽക്കണ്ടം നമ്മുടെ ആവശ്യം മധുരം അനുസരിച്ച് എരി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആടലോടകത്തിൻ്റെ ഇല ആ ഫ്രൈങ് പാനിലിട്ട് ചെറുതായിട്ട് 2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പിയായിട്ട് വരും. ആ ക്രിസ്പിയായിട്ട് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ചുക്കിടണം. ചുക്കിട്ട് ചെറുതായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നല്ല ജീരകം ഇട്ട് പൊട്ടിക്കണം. നല്ല ജീരകം പടുപടാന്ന് പൊട്ടുമ്പോൾ അതിനോട്ട് കുരുമുളക് ഇടണം. കുരുമുളക് ഇട്ട് അത് ചെറുതായിട്ട് ചൂടാവുന്നുണ്ടേ അത് വാങ്ങി വെക്കണം. അത് അല്പസമയം തണുക്കാനായിട്ട് നമുക്ക് വാങ്ങി വെക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ ചെറിയ ഒരു ചൂടായിട്ട് നിൽക്കുമ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഈ ഫ്രൈ ചെയ്തിരിക്കുന്ന സാധനമെല്ലാം കൂടെ ആ ജാറിലിട്ടിട്ട് അതിനകത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കസ്തൂരാതി ഗുളികയും കൽക്കണ്ടവും കൊണ്ടിട്ട് മിക്സിയുടെ ജാറിൽ നല്ലതായിട്ട് ഇത് പൊടിച്ചെടുക്കണം. നമുക്ക് എരിവ് കൂടുതലാണെന്ന് തോന്നിയാൽ അതനുസരിച്ചുള്ള കൽക്കണ്ടം അതിനകത്ത് ചേർക്കണം. അത് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കൂടുതൽ മധുരം ആവശ്യമുണ്ട്. നമുക്ക് വലിയവർക്കാണെങ്കിൽ അതിന് അത്രയും മധുരത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് നല്ലതായിട്ട് പൊടിച്ചെടുത്ത് ഒരു ബോട്ടിലിനകത്ത് ആക്കി വെക്കണം. ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു ചെറിയ ബോട്ടിലിനകത്താക്കി ഒരു ചെറിയ സ്പൂണും ഇട്ട് വെച്ചാൽ നമുക്ക് തൊണ്ട ഉറുത്തി വരുമ്പോഴും അല്ലാതെയും നമുക്ക് ഇത് ഇച്ചിരി ഒരു നുള്ള് എടുത്ത് വായിലോട്ടിട്ട് പെതുക്കെ അലിയിച്ചിറക്കുമ്പോൾ നമുക്ക് ആ തൊണ്ടയിലുണ്ടാകുന്ന ആ കാറലുണ്ടല്ലോ, ചുമയ്ക്കണമെന്ന് തോന്നുന്ന ആ ടെൻഡൻസിയൊക്കെ മാറിക്കിട്ടും. നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇതൊരു ബോട്ടിലിനകത്താക്കി ഒരു കുഞ്ഞു സ്പൂണും എടുത്ത് വെച്ചാൽ നമ്മൾ കാണുമ്പോൾ അതെടുത്ത് അങ്ങ് തിന്നും. ചെറുതായിട്ട് അലിയിച്ചിറക്കുമ്പോഴേ ആ തൊണ്ടയ്ക്കുള്ള ആ കരുവേരിപ്പ് നമുക്ക് മാറിക്കിട്ടത്തുള്ളൂ. ഇത് വലിയവർക്കും കുട്ടികൾക്ക് ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോയി നമ്മുടെ പൈസ ഒന്നും ആവശ്യമില്ലാതെ കളയേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വരുന്നതുമായിട്ട് വരെ ബായ്.